മോർണിംഗ് ന്യൂസിൽ ഇനി നാട്ടുകാര്യം. ആനുകാലിക വിഷയങ്ങളിൽ ജനങ്ങളുടെ പ്രതികരണം തേടുകയാണ് 24 നാട്ടുകാര്യവുമായി അലക്സ് റാം മുഹമ്മദാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. കരിക്കകത്ത് നിന്നാണ് അലക്സ് ചേരുന്നത്. അലക്സ്, ഗുഡ് മോർണിംഗ്. അലക്സ്, എന്താണ് കരിക്കകത്തുകാർക്ക് പറയാനുള്ളത്? നിങ്ങൾ സൂചിപ്പിച്ച പോലെ കരിക്കകത്താണുള്ളത്. അതെ അതെ, സംഭവം ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. ചായ കുടിക്കാൻ ഇറങ്ങി, നല്ല ഗംഭീര ചായയുണ്ട്, നല്ല ചൂട് വറക്കുന്ന ചർച്ചയുണ്ട്. ഏറ്റവും പ്രധാനം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഈ പ്രധാനപ്പെട്ട ഇവരുടെ ചർച്ചാ വിഷയം ഇന്ധന വില വർധന, പെട്രോൾ ഡീസൽ വില വർധന, അപ്പം ഗ്യാസിന് വില വർധന. കരിക്കകത്ത് വിജയമാർഗേട്ടൻ്റെ കടയാണ്. അപ്പോൾ ഇവിടെ ഗ്യാസ് കുറ്റിയുണ്ട്, മറ്റേ വാണിജ്യ ആവശ്യത്തിനുള്ള ഗ്യാസാണത്. അപ്പോൾ ഇതിനൊക്കെ വില കൂടിയ കാര്യം പുള്ളി വന്നപ്പോൾ പറഞ്ഞു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സിൽവർ ലൈനൊക്കെ വലിയ ചർച്ചാ വിഷയം ഇവിടെ ആണ്. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവമാണ് ആളുകൾക്കിടയിൽ അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കേന്ദ്രമന്ത്രി വി മുരളീധരൻ സിൽവർ ലൈൻ പദ്ധതിക്കെതിരായ ക്യാമ്പയിൻ നയിക്കുകയാണ്. ഇവിടെ കഴക്കൂട്ടം മണ്ഡലത്തിൽ അദ്ദേഹം ഇന്നലെ അദ്ദേഹത്തിൻ്റെ പരിപാടിയിലുണ്ടായിരുന്നു. അതിലൊരു വീട്ടിൽ അദ്ദേഹം പോയി അമളി പറ്റി, വലിയ രീതിയിൽ ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആ പ്രദേശം കൂടി ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ്. ഈ കരിക്കകത്തിൻ്റെ ഈ മേഖലയിലൊക്കെ ഈ സിൽവർ ലൈൻ്റെ കല്ലിടുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ചേട്ടാ, ഇന്നലെ ഉണ്ടായ സംഭവം നമ്മൾ കണ്ടു. നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്രമന്ത്രി അങ്ങനെ ഒരു ഈ സിൽവർ ലൈൻ പദ്ധതിക്ക് എതിരായി, ആ ക്യാമ്പയിനെതിരായി ഇങ്ങനെ ഒരു വീട് സന്ദർശിക്കുന്നു, പുള്ളിക്ക് ഒരു അമളി പറ്റുന്നു. അപ്പോൾ പുള്ളിക്കെതിരെ ഇങ്ങനെ കളിയാക്കലുകളും ട്രോളുകളൊക്കെ ഉണ്ട്, അത് ശ്രദ്ധിച്ചോ? അത് ലോക സഹജമാണ്. മന്ത്രി എന്നുള്ള നിലയ്ക്കോ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്കോ, ഇവിടുത്തെ മന്ത്രിയാവാം കേന്ദ്രമന്ത്രിയാവാം, അവർക്ക് ഈ ചില കാര്യങ്ങൾക്ക് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇതിന് എതിരല്ല നമ്മൾ, പക്ഷേ സാധാരണ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ട് ചെയ്യരുത്. നമുക്ക് വികസനത്തിന്റെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല, പക്ഷേ ജനങ്ങളെ ദ്രോഹിക്കരുത്. സാധാരണ ജനങ്ങളെ, എനിക്കിപ്പോ 5 സെന്റ് തറയുണ്ട്, ഞാനൊരു വീട് വെച്ച് താമസിക്കുകയുള്ളൂ. അതിന്റെ സെന്ററി കൊണ്ടുവന്ന് ഒരു പ്രബോധനവും ഇല്ലാതെ, ഒരു പേപ്പറും തരാതെ ഈ കല്ല് കൊണ്ടുവരുന്ന ശരിയല്ല. പിന്നെ കേന്ദ്രം പദ്ധതി മാത്രമല്ല നടക്കുന്നത്, ഇവിടെ ഈ പെട്രോൾ വില ഡെയിലി ഡെയിലി കൂടുന്നതിന് ഈ കേന്ദ്രമന്ത്രി എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ ഇതുവരെങ്കിലും? ഈ സ്ഥലം എടുക്കുന്നതിന് മാത്രമല്ല കേന്ദ്രമന്ത്രി ഇപ്പൊ റോഡിൽ ഇറങ്ങുന്നുള്ളൂ. ഇവിടെ ബി ജെ പി കാർ പെട്രോൾ ഒഴിച്ചല്ലേ വണ്ടി ഓടുന്നത്, അതിനൊക്കെ പ്രതികരിക്കാത്തതാരും? പെട്രോള് ഇങ്ങനെ വില കൂടി വന്നാൽ സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് തന്നെ ഇല്ലാന്ന് നമ്മൾ പറയൂല. അത് കേന്ദ്രത്തിന് മാത്രം ഉത്തരവാദിത്വം അതിലില്ല. ഇവിടുത്തെ ജി എസ് ടി കുറച്ച അതില്ലേ, സംസ്ഥാന ജി എസ് ടി കുറച്ച വീണ്ടും വരുന്ന ആരല്ലേ? മന്ത്രി അധികാരത്തിൽ വരുന്ന സമയത്ത് പറഞ്ഞത് 40 രൂപയ്ക്ക് ഇവിടെ പെട്രോൾ വിൽക്കും എന്ന് പറഞ്ഞു. ഇപ്പൊ 40 എന്ന് പറയേണ്ട 3 ഇരട്ടിയായി. എന്തുകൊണ്ട് 40 രൂപയ്ക്ക് വിറ്റില്ല? എന്തുകൊണ്ട് വിൽക്കാൻ പറ്റാത്ത കാരണം എന്ത്? പെട്രോളിന് വില കൂടിക്കൊണ്ടിരിക്കുന്നു, സാധനങ്ങൾക്കെല്ലാം വില കൂടിക്കൊണ്ടിരുന്നു. കേരള ലൈൻ വരണം, കേരളത്തിൽ ഒരു വികസന പ്രവർത്തനം വരണം, അത് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ കേന്ദ്ര ഈ ചേട്ടൻ പറയണതേ, ഈ ചേട്ടൻ പറയണത് മന്ത്രിക്ക് അതിനുള്ള അധികാരമുണ്ട്, മന്ത്രി പോകണം അതിനെതിരെ. മന്ത്രിയുടെ കടമയാണ്. ഇപ്പൊ ഇവിടുത്തെ കേരളത്തിന്റെ മന്ത്രി ആയാലും ശരി, കേന്ദ്രത്തിന്റെ മന്ത്രി ആയാലും ശരി, അവരെ കടമയാണ്. അവരെ കടമ അവർ നിറവേറ്റ അവരെ കടമയാണ്. സംസ്ഥാനം കൊണ്ടുവന്ന ഒരു പദ്ധതിക്കെതിരെ നിൽക്കുക എന്നുള്ളത് കേന്ദ്രമന്ത്രി കടമയാണോ എന്ന് ഞാൻ പറയില്ല. കേന്ദ്രമന്ത്രി കാണിച്ചത് ഏറ്റവും വലിയ തെറ്റ്. കാരണം എന്ന് വെച്ചാൽ കേന്ദ്രമന്ത്രി ഇവിടെ കേരളത്തിലുള്ള ഒരു മന്ത്രിയെക്കാളും വലിയ മന്ത്രിയാണ്. ആ മന്ത്രി ഇവിടെ കേരളത്തിൽ വന്ന ജനങ്ങളുടെ അടുത്ത് വന്ന് ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് വിട്ടിത്തരമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിട്ടിത്തരണം, ഇവിടെ വികസന പ്രവർത്തനം വേണം. ഇവിടെ 5-6 ആളുകളെയും കൂട്ടിക്കൊണ്ട് ഒരു പാവപ്പെട്ട അഞ്ഞനെ ഇരിക്കുന്ന അടുത്താണെന്ന് ചെന്ന് ചോദിച്ചത്, ഏതെങ്കിലും ഒരു നല്ലൊരു വ്യക്തിയുടെ അടുത്താണ് ചെന്ന് ചോദിച്ചത്, അങ്ങനെയല്ല ചോദിച്ചത്. അവരുടെ കൂടെ 5-6 BJP കാരുണ്ടായിരുന്നു, അവരുടെ ആ കാര്യങ്ങളാണ് പറഞ്ഞത്. അല്ലാതെ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണമെന്നുള്ള ഒരു നല്ലൊരു കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല. പെട്രോളിന് അടിക്കടിക്ക് വില കൂടിക്കൊണ്ട്, എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലാണ്. അതിനൊരു തീരുമാനമായിട്ടില്ല. ഏറ്റവും വലിയ പ്രത്യേകം തന്നെ അറിയാം, എല്ലാവരും കേരളയിൽ വേണമെന്ന് പറയണം, വേണ്ടെന്നും പറയും. കേരളത്തിൽ 140 MLAമാരുണ്ട്, ഒരു MLAക്ക് ഒരു സെന്റ് ഭൂമി പോകണില്ല, ഒരു MLAക്ക്. അതൊരു പോയിന്റാണ് പുള്ളി പറഞ്ഞത്. ശരിയാണ്, അത് ശരിയാണ്. പറഞ്ഞത് ശരിയാണെങ്കിലും എല്ലാം അവരെ ഓരോ MLAമാരെ വീട്ടിൽ നടയിൽ കൂടെ അല്ലല്ലോ ഇത് പോണത്. അത് ഓരോ ഗവൺമെന്റിന്റെ ഓരോ പദ്ധതികളുണ്ടല്ലോ, ആ പദ്ധതി വഴിയല്ലേ ഈ ട്രെയിനിന്റെ ഇത് എടുക്കുന്നു. ഈ ആളുകളുടെ ആശങ്ക പരിഹരിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ? വികസനം എന്ന് പറയണത് നമ്മൾക്ക് സാധാരണക്കാരനുള്ളതല്ല, എല്ലാം സാമ്പത്തികമുള്ളവനും അതേക്ക് നമ്മളുടെ തലമുറയ്ക്ക്, നമ്മളുടെ തലമുറയ്ക്കാണ് വികസന ആവശ്യം. ഇന്നലെ ഈ CPM കാരുടെ വീട്ടിലേക്ക് കേന്ദ്രമന്ത്രിയെ കൊണ്ടുപോയി,
അത് വെറും ചമ്മാടത്തിനോ അത് നമ്മളായിരുന്ന ഒരു രാഷ്ട്രീയക്കാരന്റെ വീട്ടിൽ നമ്മൾക്ക് കൊണ്ടുപോകും. അവർ കൊണ്ടുപോയാൽ ഇവിടുത്തെ സാധാരണ കണ്ട് ഈ നേതാക്കന്മാർ ചെയ്ത ഒരു മന്ത്രിയെ കൊണ്ടുവന്ന് ഇത്രയും രീതിയിൽ അതൊരു ആണ് ക്ഷീണമാണ്. ശരി, ഇനി അത്തരത്തിൽ ചർച്ച കൊഴുക്കുകയാണ്. അതായത് കേരളയിൽ വേണമെന്ന് പറയുന്നുണ്ട്, കേരളയിൽ വേണ്ട എന്ന് പറയുന്നുണ്ട്. പക്ഷേ ജനങ്ങളുടെ ആശങ്ക അകറ്റണം എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമായി അവർ പറയുന്നു. ഒപ്പം ഏറ്റവും വലിയ പ്രശ്നം ഈ നാട്ടുകാർ അതെല്ലാ നാട്ടിലും ചർച്ച ചെയ്യുന്നത് പെട്രോൾ വില വർധനവ്, ഡീസൽ വില വർധനവ് സാധാരണക്കാരനെ ബാധിക്കുന്ന വിഷയം അതാണ്. അവർക്ക് അതിലൊരു തീരുമാനം ഉണ്ടാകണം, അതിലിടപെടണമെന്നാണ് അവർ കൃത്യമായി തന്നെ പറയുന്നത്. ശരി അലക്സ്, ഏതായാലും സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട് ഒപ്പം ഇന്ധന വില വർധനവുമായി ബന്ധപ്പെട്ടൊക്കെ കരിക്കകത്തുകാരാണ് അവരുടെ പ്രതികരണം 24 മായി പങ്കുവച്ചത്.